ഗൈസ് ഈ മീൻ കണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പേര് പറയുന്നത്? ഇവിടെ ഇതിനെ ഉറത്തേന്നൊക്കെയാണ് പറയുന്നത്. നല്ല ടേസ്റ്റുള്ള ഫിഷ് കേട്ടോ. എന്നിട്ട് വാലുണ്ടോ? വാലയിലെ ആ കളർ കണ്ടോ? നടുക്ക് മഞ്ഞ, അപ്പുറം ഇപ്പുറം ബ്ലാക്ക്. പക്ഷേ പരന്നിരിക്കുക മീൻ, മണ്ണിനോട് പരന്ന് കിടക്കുന്നൊരു ഫിലിം മീനാണ് ഇത്. മുട്ട സൈസാകുന്ന മീനാണ് കേട്ടോ, അത്യാവശ്യം സൈസാകുന്ന മീനാണ്. പക്ഷേ ഇതിനെ എനിക്കിതേവരെ ചൂണ്ടയ്ക്ക് ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഒത്തിരി പേർക്ക് ചൂണ്ടയ്ക്ക് കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ഒരു പുള്ളി തന്നെ ചൂണ്ടിടുന്നുണ്ട്, പുള്ളിക്ക് കിട്ടിയതാണ്. പുറത്താ ഉണ്ടേ. ഇതിനെ കണ്ടിട്ട് പല്ലിയില്ലേ, പല്ലി അതിനെപ്പോലെ തന്നെ ഇരിക്കുന്നല്ലേ, പല്ലിയുടെ കണക്ക്. അതിൻ്റെ അടിവശമൊക്കെ ഉണ്ട് വൈറ്റ് കളറ്, മണ്ടയ്ക്ക് ഒരു ചാര കളറ്, കണ്ണൊക്കെ ഇരിക്കുന്നുണ്ട്.